welcome to Aamis Farm. In the 9th standard, Max's first chapter, Parappalavu area. That is the first 3 questions we will complete. So, we will start. That is the question. Vashangalude neelam 3, 4, 6 cm aaya oru trigonam varakkuka. Draw a triangle of sides 3, 4, 6. Ide parappalavulla 3 vyathyastha matta trigonangal varakkuka. Draw 3 different right triangles of the same area. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് 3, 4, 6 cm വരുന്ന ഒരു ട്രയാങ്കിൾ ത്രികോണം വരയ്ക്കുക. എപ്പോഴും നമ്മൾ ഒരു ത്രികോണം വരയ്ക്കുമ്പോൾ ഏറ്റവും വലിയ സൈഡ് ബേസ് അല്ലെങ്കിൽ പാദമായി എടുത്ത് വരയ്ക്കുക കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി സിമ്പിളായിട്ട് തോന്നും. അത് വരച്ചതിന് ശേഷം മാത്രം അതേ പരപ്പളവ് അല്ലെങ്കിൽ അതേ ഏരിയ വരുന്ന 3 ഡിഫറെൻറ്റ് സ്റ്റൈൽസ് വരയ്ക്കണം. ആദ്യം നമ്മൾ 6 cm ഒരു ലൈൻ വരച്ചിട്ട് എ ബി എന്ന നെയിം കൊടുത്തു. അതിനുശേഷം 3 cm നമ്മുടെ കോമ്പസിലെ സ്കെയിലിൽ നോക്കി എടുത്തു. അതിനുശേഷം ഒരു ആർക്ക് വരയ്ക്കുക കേട്ടോ. ഇനി 3 cm കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കയ്യിലുള്ള 4 cm വശം വരയ്ക്കാനായിട്ടാണ്. അപ്പോൾ ബി എന്ന പോയിന്റിൽ നിന്ന് നിങ്ങൾ സ്കെയിലിൽ ഇതുപോലെ തന്നെ കോമ്പസിലെ 4 cm എടുത്തിട്ട് വീണ്ടും ഒരു ആർക്ക് വരയ്ക്കുക. ഈ രണ്ട് ആർക്കും ജോയിൻ ചെയ്യണ ഒരു സെൻറ്റർ പോയിൻ്റ് ഉണ്ടായിരിക്കും. ആ സെൻറ്റർ പോയിൻ്റിലേക്ക് നിങ്ങൾ എയിൽ നിന്നും ബിയിൽ നിന്നും കണക്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതുപോലെ ഒരു ഫിഗർ കിട്ടും. ഇനി അതിലെ മെഷർമെൻറ്റ്സ് നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. 3 cm, 4 cm മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് ഇതേ പരപ്പളവുള്ള 3 മട്ടത്രികോണങ്ങൾ ഇതേ ഏരിയ ഉള്ള 3 റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ വരയ്ക്കണം. അപ്പോൾ നമ്മൾ അതിനായിട്ട് ആദ്യം 6 cm ബേസ് വരുന്ന രീതിയിൽ ഒരു മട്ടത്രികോണം വരയ്ക്കാൻ പോവാം. അങ്ങനെയാണെങ്കിൽ മട്ടത്രികോണം വരയ്ക്കണമെങ്കിൽ ആദ്യം വേണ്ടത് നമ്മൾ എന്താ പാരലൽ ലൈൻ വരയ്ക്കണം. എ ബി നമ്മൾ നമ്മുടെ പാദം ബേസായിട്ട് എടുക്കുകയാണെങ്കിൽ അതിന് മുകളിലായിട്ട് നമ്മളൊരു സമാന്തര രേഖ അല്ലെങ്കിൽ ഒരു സാമന്ത്രിക രേഖ നമ്മൾ വരച്ച് കൊടുക്കണം. അത് വരയ്ക്കാനായിട്ട് നമുക്കറിയാം നമ്മളൊരു സ്കെയിലും അതുപോലെ ഒരു സെറ്റ് സ്ക്വയറും നമ്മൾ എടുക്കാറുണ്ട്. ഇത് നമ്മൾ ഓൾറെഡി 8th പഠിച്ചുള്ള മെത്തേഡ് തന്നെയാണ്. അപ്പോൾ കുറേ പേർക്കൊക്കെ ഇത് അറിയാം കേട്ടോ. അറിയാത്തവർക്കായിട്ട് ദാ സ്കെയിൽ നമ്മൾ ഇപ്പോൾ എയിൽ നിന്നാണ് ഞാൻ വരയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ബിയിൽ നിന്ന് നിങ്ങൾക്ക് വരയ്ക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. കാരണം എ ബി ആണ് നമ്മൾ ആദ്യം ബേസ് പാദമായിട്ട് എടുക്കുന്നത്. ആദ്യത്തെ ത്രികോണം അതിൻ്റെ ത്രികോണം. അപ്പോൾ അതേ പരപ്പളവ് വരുന്ന രീതിയിൽ മട്ടത്രികോണം അല്ലെങ്കിൽ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ കിട്ടാനായിട്ട് നമ്മൾ ആദ്യം എ ബിയുടെ ഓപ്പോസിറ്റ് വരുന്ന ആ പോയിന്റിൽ ഒരു സമാന്തര രേഖ അല്ലെങ്കിൽ ഒരു സാമന്ത്രിക രേഖ നമ്മൾ വരച്ച് കൊടുക്കുക. ഒരു പാരലൽ ലൈൻ വരച്ച് കൊടുത്തു. ഇനി എന്താ വേണ്ടത്? എയിലോ ബിയിലോ വെച്ചിട്ട് നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും വെക്കാം. അവിടെ വെച്ചിട്ട് 90 ഡിഗ്രി, അതാണല്ലോ മട്ടത്രികോണം റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ. അപ്പോൾ ആ പോയിന്റിൽ വെച്ചിട്ട് 90 ഡിഗ്രി നിങ്ങളൊന്ന് മാർക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ എന്താ മുകളിലേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് 90 ഡിഗ്രി വരച്ചു കൊടുത്തു. അപ്പോൾ മുകളിലത്തെ ലൈനും ഒന്നും കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊരു പോയിന്റ് കിട്ടി. ആ പോയിന്റിലേക്ക് എയിൽ നിന്ന് ഇപ്പോൾ ഓൾറെഡി ജോയിൻ്റ് ആയിട്ടുണ്ട്. ഇനി ബിയിൽ നിന്നും യോജിച്ച് കൊടുക്കുക. ഇപ്പം നമുക്ക് കിട്ടുന്ന ഈ ഒരു ത്രികോണം, ഈ ഒരു ട്രയാങ്കിളാണ് അതേ പരപ്പളവുള്ള ഒരു മട്ടത്രികോണം. ഇനി അടുത്ത ട്രയാങ്കിൾ, പല പല രീതിയിൽ ട്രയാങ്കിൾ ത്രികോണം വരയ്ക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഞാൻ ഇപ്പോൾ എടുത്തത് 6 cm ആണല്ലോ പാദം ബേസായിട്ട്. ഇനി എടുക്കാൻ പോകുന്നത് 3ഓ 4ഓ നിങ്ങൾ എടുക്കുക. ഞാനിവിടെ എടുക്കുന്നത് 3 cm ആണ് കേട്ടോ പാദമായിട്ട്. അങ്ങനെയാണെങ്കിൽ സിയിലോ എയിലോ വെച്ചിട്ട് നിങ്ങൾ എന്ത് വേണം, അതിൻ്റെ ഓപ്പോസിറ്റ് എതിരെ കിടക്കുന്ന ഭാഗം ആരാ ബി ആണല്ലോ. അപ്പോൾ ബിയിലേക്ക് നമ്മൾ എന്ത് വേണം, ഒരു പാരലൽ ലൈൻ ഒരു സമാന്തരം അല്ലെങ്കിൽ ഒരു സമാന്തര രേഖ നമ്മൾ വരച്ചു കൊടുക്കുക. ഇനി ഇവിടെയും നമുക്ക് റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ മട്ടത്രികോണം വേണം. അതുകൊണ്ട് 90 ഡിഗ്രി നമ്മൾ മാർക്ക് ചെയ്യുക. എവിടെ ആ മുകളിൽ ബിയിലൂടെ പോകുന്ന ആ ലൈനിൽ എവിടെയാണ് 90 ഡിഗ്രി വരുന്നതെന്ന് മാർക്ക് ചെയ്ത് ജോയിൻ ചെയ്യിപ്പിക്കുക. ഇനി നമ്മൾ 4 cm പാദം ബേസായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് കിടക്കുന്നത് ആരാ, എ എന്ന പോയിൻ്റാണ്. ആ ഒരു പോയിൻ്റിൽ വേണം നിങ്ങൾ നിങ്ങളുടെ ഈ സെറ്റ് സ്ക്വയറും സ്കെയിലൊക്കെ വെച്ചിട്ട് ഒരു സമാന്തര രേഖ അല്ലെങ്കിൽ പാരലൽ ലൈൻ വരയ്ക്കാനായിട്ട്. അത് നന്നായിട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് വരച്ച് കൊടുത്തതിന് ശേഷം ഇവിടെയും നമുക്ക് വേണ്ടത് എന്താ, റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ അല്ലെങ്കിൽ ഒരു മട്ടത്രികോണമാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ബിയിലോ സിയിലോ വെച്ചിട്ട് നിങ്ങൾ എന്ത് വേണം, 90 ഡിഗ്രി ആ ലൈനിൽ എവിടെയാണ് മുട്ടുന്നതെന്ന് നോക്കുക. എന്നിട്ട് ആ പോയിൻറ്റിലേക്ക് ബിയിൽ നിന്നാണ് 90 ഡിഗ്രി എടുക്കണമെങ്കിൽ ബിയിൽ നിന്ന് നമ്മളിപ്പോൾ വരച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കി സിയിൽ നിന്നും ആ ഒരു പോയിൻറ്റിലേക്ക് വരച്ച് കൊടുക്കുക. അപ്പം നമുക്ക് എന്ത് കിട്ടി, ഒരു ത്രികോണം കിട്ടി, ട്രയാങ്കിൾ കിട്ടി. അപ്പം നമുക്ക് തേർഡ് ട്രയാങ്കിൾ, മൂന്നാമത്തെ ഇതുപോലെ റൈറ്റ് ആംഗിൾ ട്രയാങ്കിൾ മട്ടത്രികോണം നമുക്ക് കിട്ടും കേട്ടോ. ഇനി സെക്കൻഡ് ക്വസ്റ്റ്യൻ, ഡ്രോ ദ ട്രയാങ്കിൾ ഷോൺ ബിലോ ഇൻ യുവർ നോട്ട്ബുക്ക്. ചുവടെ കാണുന്ന ത്രികോണം നോട്ട്ബുക്കിൽ വരയ്ക്കുക. അത് ആദ്യം ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് അതിലെ ക്വസ്റ്റ്യൻസ് നോക്കാം. അപ്പോൾ ഇവിടെ ഒന്നും ചെയ്യാനില്ല. എ ബി 7 cm വരയ്ക്കുക. എയിൽ നിന്ന് നിങ്ങളൊരു 60 ഡിഗ്രി എടുത്ത് നീട്ടി വരച്ച് കൊടുക്കുക. ആ ലൈനിൽ 5 cm മാർക്ക് ചെയ്യുക. ആ പോയിൻറ്റും ബിയും തമ്മിൽ ജോയിൻ ചെയ്യിപ്പിക്കുക, അത്രേ ഉള്ളൂ. ഇനി അതിലെ സബ് ക്വസ്റ്റ്യൻ, ഇതേ പരപ്പളവുള്ള എ ബി പി ബി സി ക്യു
CAR എന്നീ ത്രികോണങ്ങൾ ചുവടെ പറഞ്ഞ അളവിൽ തന്നെ വരയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ ഫസ്റ്റത്തെ എങ്ങനെയാണ്, BAP 90 ഡിഗ്രി, നമ്മൾ ആദ്യം ABP എന്ന് പറഞ്ഞ ത്രികോണം ട്രയാങ്കിൾ വരയ്ക്കുമ്പോൾ അതിൽ BAP 90 ഡിഗ്രി ആയിരിക്കണം. അപ്പോൾ അതാദ്യം നോക്കാം. ആദ്യം നമ്മൾ അതേ ത്രികോണം തന്നെ വരച്ചെടുത്തു. ഓക്കെ, അപ്പോൾ അതേ ത്രികോണത്തിൽ അതേ പരപ്പളവിലാണ് വരയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതുപോലെ വരച്ചെടുത്തു. അവിടെ ABP എന്നാണ് ഇനി നമ്മൾ വരയ്ക്കാൻ പോകുന്ന ട്രയാങ്കിൾ ത്രികോണം. അപ്പോൾ AB ഓൾറെഡി നമ്മുടെ ഫിഗറിലുണ്ടല്ലോ, ഇനി P ആണ് വേണ്ടത്. അപ്പോൾ നമ്മൾ AB ആണ് ഇപ്പോൾ ബേസായിട്ട് എടുക്കുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് ആരാ, CA. CA അവിടെ നമ്മൾ എന്ത് വരച്ച് കൊടുക്കണം, ഒരു പാരലൽ ലൈൻ, സമാന്തര രേഖ വരച്ച് കൊടുക്കണം. എന്നാലേ നമുക്ക് അതേ പരപ്പളവുള്ള ട്രയാങ്കിൾ ത്രികോണം കിട്ടുള്ളൂ. ഇവിടെ നമുക്ക് അവർ പിന്നെ പറയുന്ന കാര്യം എന്താണ്, BAP അത് എത്ര ആയിരിക്കണം, 90 ഡിഗ്രി. BAP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ A ആണ് 90 ഡിഗ്രി. ഓക്കെ, അപ്പോൾ AB യിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യും, ആദ്യം ഒരു സമാന്തര രേഖ പാരലൽ ലൈൻ വരയ്ക്കുന്നു, എന്നിട്ട് AE യിൽ നമ്മൾ 90 ഡിഗ്രി എടുത്തിട്ട് അത് ജോയിൻ ചെയ്യിപ്പിക്കണം കേട്ടോ. നോക്കി നോക്കാം. ഇപ്പം നമ്മൾ AB യിൽ നിന്ന് സമാന്തര രേഖ പാരലൽ ലൈൻ വരയ്ക്കാനായിട്ട് സ്കെയിലും സെറ്റ് സ്ക്വയറും വെച്ചിട്ട് സെറ്റ് സ്ക്വയർ മാത്രം മുകളിലേക്ക് കയറ്റി ഒരു വലിയ വര അവിടെ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം A യിലെ 90 ഡിഗ്രി എടുത്തിട്ട് നമ്മൾ ഇതാദ്യം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അത് നേരെ വരച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു പോയിന്റിലേക്ക് A യിൽ നിന്നും B യിൽ നിന്നും നിങ്ങൾ എന്ത് വേണം, ജോയിൻ ചെയ്യിപ്പിക്കണം. അപ്പോൾ നമുക്ക് കിട്ടുന്ന ത്രികോണമാണ് എന്ത്, അതേ പരപ്പളവുള്ളത്. അതുമാത്രമല്ല, അവർ പറഞ്ഞ പോലെ BAP എന്ന് പറയുന്നത് 90 ഡിഗ്രി ഉണ്ട്. നമ്മുടെ ട്രയാങ്കിൾ ത്രികോണം എന്ന് പറയുന്നത് ABP ആയിരുന്നു. അപ്പോൾ നമുക്ക് കിട്ടിയ പുതിയ പോയിന്റിൽ നമ്മൾ P മാർക്ക് ചെയ്ത് കൊടുത്തു. ആ ഒരു ട്രയാങ്കിൾ ത്രികോണം ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് നിങ്ങൾ ഈ ഒരു ചാപ്റ്ററിൽ ഏത് വരയ്ക്കുമ്പോഴും ഇങ്ങനെ ഷെയ്ഡ് ചെയ്ത് കൊടുക്കണം. ഇനി അടുത്തത് വരയ്ക്കാനുള്ളത് BCQ, അതും ഈ സെയിം പരപ്പളവ് ഇതേ ഏരിയ തന്നെ നമുക്ക് വേണം. അപ്പോൾ ആ ഒരു ത്രികോണം വീണ്ടും, ആദ്യം വരച്ച ത്രികോണം വീണ്ടും വരച്ചു. BCQ ആണ് നമുക്ക് വേണ്ട ആ ഒരു ത്രികോണം. അതിൽ നമ്മുടെ പിക്ചറിൽ നമ്മുടെ കയ്യിൽ ഏതൊക്കെയാണുള്ളത്, BC ആണുള്ളത്. പിന്നെ അവർ പറഞ്ഞിട്ടുണ്ട് BCQ-ൽ C എത്ര ഡിഗ്രി വേണം, 60 ഡിഗ്രി വേണം എന്നവർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് തിരിച്ച് വെച്ചു കേട്ടോ. BC നമ്മുടെ ചിത്രത്തിൽ ഓൾറെഡി ഉണ്ട്. അപ്പോൾ അവരുടെ ഓപ്പോസിറ്റ് കിടക്കുന്നത് A ആണ്. അപ്പോൾ A അവിടെ നമ്മൾ ആദ്യം സമാന്തര രേഖ അല്ലെങ്കിൽ പാരലൽ ലൈൻ വരച്ചിട്ട് അവിടെയാണ് നമ്മുടെ Q എന്ന പോയിന്റ് വരിക കേട്ടോ. അപ്പോൾ ആ ലൈൻ നമ്മളൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് വരച്ചു കൊടുക്കുക. അതിനുശേഷം C എന്ന പോയിന്റിൽ എത്ര ഡിഗ്രി എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്, 60 ഡിഗ്രി എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. 60 ഡിഗ്രി നിങ്ങൾ എടുക്കുക. എന്നിട്ട് എന്ത് വേണം, അതൊന്ന് എക്സ്റ്റെൻഡ് ചെയ്ത് വരച്ച് കൊടുക്കുക കേട്ടോ. എക്സ്റ്റെൻഡ് ചെയ്ത് വരച്ച് കൊടുക്കാൻ പറയുന്നത് നമ്മുടെ മുകളിൽ വരച്ച സമാന്തര രേഖ അല്ലെങ്കിൽ പാരലൽ ലൈനിലേക്ക് എന്ത് വേണം, ഈ ഒരു ലൈൻ പോയി കൂട്ടിമുട്ടണം. അപ്പോഴാണ് നമുക്ക് കിട്ടുക ആ ഒരു പോയിൻ്റ് കിട്ടുക, ത്രികോണത്തിലെ ആ ഒരു മൂന്നാമത്തെ ആ ഒരു പോയിൻ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ എവിടെയാണോ മാർക്ക് ചെയ്യുക, എന്നിട്ട് ആ ഒരു ലൈൻ നിങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം B യിൽ നിന്നും C യിൽ നിന്നും നിങ്ങൾ ജോയിൻ ചെയ്യുക കേട്ടോ. മൂന്നാമത്തെ എന്ന് പറയുന്നത് CAR എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ത്രികോണം ട്രയാങ്കിളാണ് വരയ്ക്കുന്നത്. അതിലെ ACR എന്ന് പറയുന്നത് 30 ഡിഗ്രി വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ACR എന്ന് പറഞ്ഞാൽ C യുടെ അവിടെ 30 ഡിഗ്രി വേണം. അപ്പോൾ ഇപ്പം നമ്മുടെ കയ്യിൽ CAR-ലെ C യും A യും നമ്മൾ വരച്ച ആ ഒരു പിക്ചറിലുണ്ട്, ബാക്കി ഇല്ലാത്തത് R ആണ്. അപ്പോൾ CA എന്നുള്ള ഏത് വശമാണോ വരുന്നത് അതെടുക്കുക, അവിടെ വെച്ചിട്ട് അതിൻ്റെ ഓപ്പോസിറ്റിലേക്ക് നമ്മൾ പാരലൽ ലൈൻ സമാന്തര രേഖ വരയ്ക്കണം, ഇതുപോലെ വരച്ച പോലെ തന്നെ. അപ്പോൾ ഒന്ന് ജസ്റ്റ് തിരിച്ച് വെച്ച് നിങ്ങളൊന്ന് വരയ്ക്കുക കേട്ടോ. ഇപ്പോൾ വരച്ച പോലെ തന്നെ നമ്മളിതാ CA എന്നുള്ള ഭാഗത്ത് വെച്ചിട്ട് പാരലൽ ലൈൻ സമാന്തര രേഖ വരയ്ക്കുന്നുണ്ട്. B യിലേക്കാണ്, B എന്ന പോയിന്റിലാണ് നമ്മൾ വരയ്ക്കുന്നത്. ഈ ഒരു ചിത്രം വരയ്ക്കുമ്പോൾ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക, ഇത് വരയ്ക്കാൻ നമുക്ക് നല്ല സ്പേസ് വേണം കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ വരയ്ക്കുമ്പോൾ അത് അടുത്ത പേജിലോട്ടാണ് ഞാൻ വരച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പിക്ചർ മാത്രം നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ടൊരു പേജിൽ വരയ്ക്കുക, കാരണം ഇവിടെ 30 ഡിഗ്രി ആണ് വരുന്നത്. ഇനി സിയിൽ നിങ്ങൾ 30 ഡിഗ്രി മാർക്ക് ചെയ്യുക. കണ്ടോ, നോക്കുമ്പോൾ നമുക്ക് ആ ഒരു ലൈനിലേക്ക് എത്തില്ല, ഇങ്ങനെ ഒരു ചെറിയ സ്പേസിൽ വരച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഒരു പേജ് എടുത്ത ശേഷം നിങ്ങൾ വരയ്ക്കുക. അപ്പോൾ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ആ ലൈൻ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട്, വീണ്ടും വരയ്ക്കാൻ നിൽക്കുന്നില്ല. അപ്പോൾ ആ ലൈൻ എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് 30 ഡിഗ്രി നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ പോയിൻ്റ്, അത് സിയിൽ നിന്ന് നമ്മൾ ആ ലൈനിൽ എവിടെയാണോ കൂട്ടിമുട്ടുന്നത് അവിടേക്ക് വരച്ച് കൊടുക്കുക. എന്നിട്ട് A യിൽ നിന്ന് ആ ഒരു പോയിന്റിലേക്ക് ജോയിൻ ചെയ്യിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ത്രികോണം, ഈ ഒരു ട്രയാങ്കിളും കിട്ടി കേട്ടോ. ഈ ഒരു ചാപ്റ്ററിലെ നമ്മളിങ്ങനെ ഒരു ട്രയാങ്കിളിൻ്റെ അതേ സെയിം ഏരിയയിൽ പരപ്പളവിൽ വേറൊരു ട്രയാങ്കിൾ ത്രികോണം വരയ്ക്കുമ്പോൾ ഷെയ്ഡ് ചെയ്യാൻ നിങ്ങൾ മറക്കരുത്, എന്നാലേ നിങ്ങൾക്ക് കംപ്ലീറ്റ് മാർക്ക് കിട്ടുള്ളൂ കേട്ടോ. നെക്സ്റ്റ് 3rd ക്വസ്റ്റ്യൻ, ഒരു വൃത്തം വരച്ച് അതിലെ 2 ബിന്ദുക്കളും വൃത്തകേന്ദ്രവും മൂലകളായി ഒരു ത്രികോണം വരയ്ക്കുക.
ഇതേ പരപ്പളവുള്ള മറ്റൊരു ത്രികോണം എല്ലാ മൂലകളും വൃത്തത്തിൽ തന്നെയായി വരയ്ക്കുക. ഡ്രോ എ സർക്കിൾ ആൻഡ് എ ട്രയാങ്കിൾ വിത്ത് വൺ വേർട്ടെക്സ് അറ്റ് ദ സെൻറ്റർ ഓഫ് ദ സർക്കിൾ ആൻഡ് ദ അതർ ടു ഓൺ ദ സർക്കിൾ. ഡ്രോ അനദർ ട്രയാങ്കിൾ ഓഫ് ദ സെയിം ഏരിയ വിത്ത് ഓൾ ത്രീ വേർട്ടേഴ്സ് ഓൺ ദ സർക്കിൾ. അപ്പോൾ ആദ്യം നമുക്ക് എന്താ വേണ്ട, ഒരു സർക്കിള്, ഒരു വൃത്തം വരയ്ക്കാം. ആദ്യം നമ്മൾ എന്താ നമ്മുടെ കോമ്പസ് വെച്ചിട്ട് ഒരു വൃത്തം വരച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി ആ സെൻറ്റർ പോയിൻ്റ്, ആ വൃത്തത്തിൻ്റെ കേന്ദ്രം നമ്മളൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു. അതാണ് നമ്മുടെ ത്രികോണം ട്രയാങ്കിളിലെ ഒരു പോയിൻ്റ് കേട്ടോ. ബാക്കി രണ്ട് പോയിൻ്റ് വരയ്ക്കാനായിട്ട് വൃത്തത്തിൻ്റെ ഏതെങ്കിലും രണ്ട് ഭാഗത്തേക്ക് നിങ്ങൾ രണ്ട് വരകൾ വരയ്ക്കുക. ആ വരച്ച രണ്ട് വരകളുടെ പോയിൻസും നിങ്ങളൊന്ന് ജോയിൻ ചെയ്യിപ്പിക്കുക. അപ്പോൾ നമുക്ക് എന്ത് കിട്ടും, ഒരു ത്രികോണം, ഒരു ട്രയാങ്കിൾ കിട്ടും. എന്നിട്ട് നമ്മൾ ഇതുവരെ വരച്ച പോലെ തന്നെ സെയിം പരപ്പളവ്, അതേ ഏരിയ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എയിലോ ബിയിലോ നിങ്ങൾക്ക് എടുക്കാം. അത് നമ്മളിതാ ഒരു സമാന്തര രേഖ വരയ്ക്കാനായിട്ട് സിയിലൂടെയാണ് നമ്മൾ വരയ്ക്കുന്നത് കേട്ടോ. കാരണം എന്താണ്, നമുക്ക് മൂന്ന് വെർട്ടെക്സും മൂന്ന് ബിന്ദുക്കളും ആ വൃത്തത്തുമേ സർക്കിളുമേ തന്നെ വേണം. അപ്പോൾ എ ബി എ എന്ന് പറഞ്ഞ പോയിന്റിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തിൽ നിന്ന് നിങ്ങൾ സമാന്തര രേഖ ആ എതിർവശത്ത് വരച്ചാൽ മാത്രമേ നമുക്ക് മൂന്ന് പോയിൻ്റ് വൃത്തത്തുമ്മയായിട്ട് കിട്ടുള്ളൂ. കാരണം എയും ബിയും ഓൾറെഡി എന്താണ്, വൃത്തത്തുമ്മയാണ്. ഇനി സി, നമ്മൾ സിയുടെ അവിടെ ഒരു പാരലൽ ലൈൻ സമാന്തര രേഖ വരയ്ക്കുമ്പോൾ അത് ഏത് ഭാഗത്താണോ വൃത്തത്തുമ്മ മുട്ടുന്നത്, ആ ലൈൻ ഏത് ഭാഗത്താണോ വൃത്തത്തുമ്മ മുട്ടുന്നത്, അതായിരിക്കും നമ്മുടെ മൂന്നാമത്തെ പോയിൻ്റ്. ഞാനിപ്പോൾ എയുടെ ഭാഗത്തുള്ള പോയിൻ്റാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾ ബിയുടെ ഭാഗത്ത് ആ ലൈൻ ജോയിൻ ചെയ്യുന്ന പോയിൻ്റ് നിങ്ങൾക്ക് എടുക്കുക കേട്ടോ. എയിൽ നിന്നും ബിയിൽ നിന്നും ആ ഒരു പോയിന്റിലേക്ക് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതാ ഇപ്പം നമുക്ക് സെയിം പരപ്പളവുള്ള സെയിം ഏരിയ ഉള്ള ഒരു ത്രികോണം ആ വൃത്തത്തിൻ്റെ ഉള്ളിൽ തന്നെ കിട്ടി. അതിൻ്റെ മൂന്ന് പോയിൻറ്റ്സും എവിടെയാണ്, സർക്കിളും വൃത്തത്തുമ്മേ തന്നെയാണ് മൂന്ന് ബിന്ദുക്കളും കിടക്കുന്നത്. ക്ലിയർ ആയല്ലോ. ബിയിൽ നിന്നും നിങ്ങൾക്ക് ഇങ്ങനെ വരയ്ക്കാം കേട്ടോ. ആ എ ബി എന്ന് പറഞ്ഞ ലൈനിൽ ബി എന്ന പോയിന്റിൽ വെച്ചിട്ട് സി എന്ന പോയിൻറ്റിൻ്റെ ആ ഒരു പാരലൽ ലൈൻ, ഒരു സമാന്തര രേഖ വരച്ചതിന് ശേഷം ബിയുടെ മുകളിലായിട്ട് എവിടെയാണ് ആ രേഖ, ആ ലൈൻ നമ്മുടെ വൃത്തത്തുമ്മേ സർക്കിളുമേ കൂട്ടിമുട്ടുന്നത്, അവിടെ നിങ്ങളൊരു പോയിൻ്റ് ഇടുക. എന്നിട്ട് ബിയിൽ നിന്ന് ജോയിൻ ചെയ്യിപ്പിക്കുക കേട്ടോ. അവിടേക്ക് എയിൽ നിന്നും ലൈൻ ജോയിൻപ്പിക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കിട്ടും, അവിടെയും ഒരു ത്രികോണം കിട്ടും. ഓക്കെ, അടുത്തത് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. താങ്ക് യു.